അച്ഛന് പ്രായമായി, ഇനി ഈ ജോലി ചെയ്യാൻ പറ്റുമോ? വേറെ എന്താ വഴി മോളെ? 10 വർഷമായിട്ട് 3 ശിഷ്യന്മാരെ അച്ഛന്റെ കൂടെ ഇവിടെ ഉണ്ടല്ലോ. അച്ഛന്റെ ബന്ധുക്കളല്ലേ, അവരെ ഏൽപ്പിച്ചുകൂടെ? അവരൊന്നും തൊഴിൽ പഠിക്കാൻ വന്നവരല്ല. പിന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടി കൊട്ടാരം ശില്പിയാവാൻ വന്നവരാ. അതിന് കഴിവുണ്ടോന്ന് ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കൂടെ? ശരിയാ, ഇനി തോറ്റാൽ 3-ന്റെ മുതുകിൽ പറവാണം വെച്ച് കെട്ടി കത്തിച്ചു വിടാം. മൂഷിക, വരാഹ, ഗർഭ. നിങ്ങൾ എന്തെടുക്കുവായിരുന്നു? എളി പദം പിടിക്കായിരുന്നേ, അതിരാവിലെ തുടങ്ങിയതാണല്ലോ ഈ പിടി. അതങ്ങനെ പിടി കിട്ടണ്ടേ? ചെടി കൊഴ കൊഴാന്നിരിക്കുന്നു, വെള്ളം ചേർത്ത് അളവ് തെറ്റിപ്പോയി. 10 വർഷമായല്ലേ ഈ പണി തുടങ്ങിയിട്ട്. അയ്യോ, 9 ചില്ലറയായോ? ഓ, അതുകൊണ്ടായിരിക്കും വെള്ളം ചേർത്ത് അളവ് തെറ്റിപ്പോയത് അല്ലേ. എടാ, നിങ്ങളുടെ തലയിൽ ഒന്നും കേറില്ല മഹാഭാവികളെ. ഊര് ഞങ്ങളെ ഒന്ന് കയറൂരി വിട്ടാട്ടെ, ഞങ്ങളുടെ കയ്യിലുള്ള കോപ്പ് എന്താണെന്ന് അപ്പം കാണിച്ചേ. ഓ, നിങ്ങൾക്ക് ഈ തൊഴിൽ അറിയാമെന്ന് എവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? അറിയാമേ. എന്നാ നിങ്ങൾക്ക് ഒരു അവസരം തരികയാണ് പ്രതിമ ഉണ്ടാക്കാൻ. ജേതുവിനെ നിങ്ങൾക്ക് അറിയാമോ? അറിയാമേ, പള്ളി ഉണർത്താൻ ശംഖൂരുന്ന ആളാ. പോണ കൊട്ടാരത്തില് ഉലകനാ, ഇത് രണ്ടുമല്ല, കൊട്ടാരം വായിച്ചായിട്ട് ഭർത്താവാ ജേതു. ആളും എടുക്കനാ, കണ്ട എന്നെ പോലെ തന്നെ ഇരിക്കും. ചുമ്മാ അല്ലടാ നിനക്ക് ദർഭൻ എന്ന് പേരിട്ടത്. അതെന്നെ ആലുമൂട്ടി പറ്റിച്ചപ്പം എലിക്കുഞ്ഞിനെ പോലെ ഇരുന്നുകൊണ്ടാന്ന്. നിങ്ങൾ ഈ പറയുന്ന ആളൊന്നും അല്ല ജേതു, അവൻ കോട്ടകാവൽക്കാരനായിരുന്നു, കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. അവന്റെ ഒരു പ്രതിമ ഉണ്ടാക്കും. സന്തോഷം. എങ്ങോടാ പ്രതിമ ഉണ്ടാക്കാൻ? ആരുടെ? കോട്ടയുടെ. അല്ലടാ, കാവൽക്കാരന്റെ. അവനെ നിങ്ങൾ കണ്ടോ? ഇല്ലേ. എങ്ങനെ പ്രതിമ ഉണ്ടാക്കുന്നത്? ആള് മനുഷ്യൻ തന്നെയല്ലേ? അതെ. പിന്നെ നിസ്സാരം, ഒരാൾ രൂപം ഉണ്ടാക്കി കഴുത്തിലൊരു പല കെട്ടി തൂക്കി അതിൽ ജേതു എന്ന് എഴുതി വെക്കണം. എടാ ശിഷ്യ, വരാഹ, നിന്റെ തല പുറത്ത് കാണിക്കരുത്, പറഞ്ഞു രാജിക്കൊണ്ടു. ഗുരുവേ, അങ്ങ് ഉടല് ചെയ്താട്ടെ, തലയുടെ കാര്യം ഞങ്ങൾക്ക് വിട്ടാരെ. നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങ് സാമുദ്രിക ശാസ്ത്രം അനുസരിച്ച് ഉടലുണ്ടാക്കും, ഞങ്ങള് ചുടല ശാസ്ത്രം അനുസരിച്ച് തലയുണ്ടാക്കും. ചുടല ശാസ്ത്രം? അതെന്താ? അയ്യോ, അത് കറുത്ത പ്രയോഗമാ, കിറുക്കുള്ളു അല്ല കുറുക്കുള്ളു. എന്ത് ചെയ്യാനാ ഭാവം? എന്തെങ്കിലും ആവട്ടെ, അച്ഛൻ ഉടല് ചെയ്യൂ. മണ്ണ് കുഴക്കാൻ വെള്ളം ചേർത്തുള്ളൂ.